നമ്മളിപ്പോൾ താമസിക്കുന്ന വീട് വിറ്റ് മറ്റൊരിടത്തേക്ക് താമസം മാറ്റുക എന്നൊരു തീരുമാനമെടുക്കാൻ വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ്. അത് ചിലപ്പോൾ പൂർണ്ണ മനസ്സോടെ ആവണമെന്നില്ല, ചിലപ്പോൾ നാടിന്റെ വികസനത്തിന് വേണ്ടിയാവാം, അല്ലെങ്കിൽ ചില വ്യക്തികളുടെ താല്പര്യത്തിന് വേണ്ടിയുമാകാം. അതെ, ചിലർക്ക് തങ്ങളുടെ വീടുമായിട്ടുള്ള അറ്റാച്ച്മെന്റ് കുറച്ചൊന്നും ആയിരിക്കില്ല, മറ്റു ചിലർക്കാണെങ്കിൽ അവർ ആഗ്രഹിക്കുന്ന പണം ലഭിക്കാത്തതുകൊണ്ടുമാവാം. നമ്മൾ ഇന്നിവിടെ കാണാൻ പോകുന്നത് പല കാരണങ്ങളാൽ തങ്ങളുടെ വീട് ഉപേക്ഷിക്കാൻ തയ്യാറാവാതിരുന്ന കുറച്ച് ശാഠ്യക്കാരായ വീട്ടുടമസ്ഥരെയും അവരുടെ വീടുമാണ്. വീഡിയോ വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും, അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത് സ്കിപ്പ് ചെയ്യാൻ പാടില്ല. ആദ്യമായിട്ടാണ് ഈ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യൂ. എങ്കിൽ ശരി, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്പർ 1, ഓസ്റ്റിൻ സ്പ്രിംഗ്. ഈ കാണുന്ന വീട് ഓസ്റ്റിൻ സ്പ്രിംഗിന്റെയാണ്. ഇത് വാഷിംഗ്ടണിലാണ് സ്ഥിതി ചെയ്യുന്നത്. വളരെ പെട്ടെന്നായിരുന്നു തന്റെ അടുത്തുള്ള വീടുകളെല്ലാം വലിയ വലിയ ഓഫീസുകളായി മാറിയത്. ഒട്ടും വൈകിയില്ല, ഓസ്റ്റിൻ സ്പ്രിംഗിനെ തേടി ആളുകൾ വരാൻ തുടങ്ങി. ദശലക്ഷക്കണക്കിന് രൂപയാണ് അവർ വാഗ്ദാനം ചെയ്തത്. എന്നാൽ ഓസ്റ്റിൻ സ്പ്രിംഗ് അതെല്ലാം നിരസിച്ചു. ഓരോ തവണ അവർ വന്ന് അന്വേഷിക്കുമ്പോഴും കൂടുതൽ കൂടുതൽ തുക അദ്ദേഹം ആവശ്യപ്പെട്ടു. പിന്നീട് ഈ ഒരു വീട് പിസറിയാക്കി മാറ്റാൻ പോവുകയാണെന്ന തീരുമാനം എല്ലാവരെയും അദ്ദേഹം അറിയിച്ചു. അങ്ങനെ ഓസ്റ്റിൻ സ്പ്രിംഗിന്റെ വീടിന് ചുറ്റും പണി തുടങ്ങി. ഏകദേശം 4 വർഷം നീണ്ടു നിന്നിരുന്ന കൺസ്ട്രക്ഷൻ വർക്കായിരുന്നു അത്. അവസാനം ഓസ്റ്റിൻ സ്പ്രിംഗിന്റെ വീട് ഈ ഒരു വലിയ ബിൽഡിങ്ങിനകത്തായെന്ന് തന്നെ പറയാം. എന്നാൽ ഓസ്റ്റിൻ സ്പ്രിംഗ് പിസേറിയ തുടങ്ങാൻ സാധിച്ചില്ല. അദ്ദേഹത്തിന്റെ ബാങ്കിൽ നിന്ന് ജപ്തി ഭീഷണി നേരിടേണ്ടി വന്നു. അവസാനം ആ പ്രോപ്പർട്ടി വിൽക്കുകയുണ്ടായി. നമ്പർ 2, യാ. ഈ വീട് കണ്ടാൽ തോന്നും എന്തെങ്കിലും പ്രകൃതി ദുരന്തം സംഭവിച്ചതാണെന്ന്. എന്നാൽ ഈ കാണുന്നത് ഒരു കൺസ്ട്രക്ഷൻ സൈറ്റിന്റെ മധ്യഭാഗത്തുള്ള യാങ്ങിന്റെ വീടാണ്. ഒരു ഹൈടെക് ഇൻഡസ്ട്രി പാർക്കാണ് അവിടെ നിർമ്മിക്കാൻ പോകുന്നത്. മാറി താമസിക്കാൻ അദ്ദേഹത്തിന് വേണ്ടി നൽകുന്ന തുകയിൽ അദ്ദേഹം തൃപ്തനായിരുന്നില്ല. അങ്ങനെ നീണ്ട ഒരു പോരാട്ടത്തിന് വേണ്ടി അദ്ദേഹം മുരുങ്ങി. എന്നാൽ അതിന്റെ ഭരണത ബലം കുറച്ച് കടുത്തതായിരുന്നു. അദ്ദേഹത്തിന് കുടിവെള്ളം നഷ്ടമായി. മാത്രവുമല്ല, വൈദ്യുതി അവർ കട്ട് ചെയ്തു. കുടിവെള്ളം ലഭിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിന് കിലോമീറ്ററോളം ദൂരം സഞ്ചരിക്കേണ്ടതായി വരുന്നുണ്ട്. നമ്പർ 3, ചൈനീസ് മോട്ടോർവേ. ഒരു ഷാട്ടിക്കാരനായ വീട്ടുടമ കാരണം ചൈനയിലെ ഒരു മോട്ടോർവേ രണ്ടായി കട്ട് ചെയ്തു എന്ന് തന്നെ പറയാം. എത്ര പണം നൽകാമെന്ന വാഗ്ദാനം നൽകിയിട്ടും ആ വീട്ടുടമ തന്നെ പ്രോപ്പർട്ടി വിട്ടു നൽകാൻ തയ്യാറായില്ല. ഈ റോഡ് ഉപയോഗിക്കുന്നവർ വീടിന് ചുറ്റും ഓടിച്ചിട്ട് വേണം മറുവശത്തേക്ക് പോവാൻ. നമ്പർ 4, ബാക്ക്ഫീൽഡ്. സിയാഗോയിലെ ബൊളാർഡ് നെയ്ബർഹുഡിൽ ഒരു വലിയ ഒരു ഷോപ്പിംഗ് മാൾ ഉണ്ട്. ആ ഷോപ്പിംഗ് മാളിന്റെ ഒത്ത നടുക്കായിട്ട് ഒരു വിചിത്രമായ ഒരു ഹാൾ ഉണ്ട്. ആ ഒരു ഹാളിൽ ഒരു ചെറിയൊരു വീടുമുണ്ട്. അത് ഇതിന് അറിയപ്പെടുന്നത് ദ മാൾ ബിൽഡ് അറൌണ്ട് എ ഹോം എന്നാണ്. 84 വയസ്സുള്ള മേരിഫീൽഡ് ആണ് ഈ വീടിന്റെ ഉടമ. വളരെ പെട്ടെന്നായിരുന്നു തന്റെ വീടിന് ചുറ്റുമുള്ള വീടുകളെല്ലാം മാറി വലിയ വലിയ ഷോപ്പിംഗ് മാളുകളായി മാറിയത്. പിന്നെ വൈകിയില്ല, തന്റെ വീടും അന്വേഷിച്ച് ആളുകൾ വന്നു തുടങ്ങി. വില പേശാൻ തുടങ്ങി. വീട് പൊളിക്കാൻ വരെ ആളുകളെത്തി. എന്നാൽ എത്ര മില്യൺ ഡോളർ തന്നാലും താൻ ഈ വീട് ആർക്കും കൊടുക്കുകയില്ലെന്ന് അവർ ഉറപ്പിച്ചു പറഞ്ഞു. അങ്ങനെ അവസാനം അവരാ ശ്രമം ഉപേക്ഷിച്ചു. അവർക്ക് ആ വീടിന് ചുറ്റും മാള് പണിയേണ്ടതായിട്ട് വന്നു. നമ്പർ 5, ലോബോജൻ. ഇത് സ്ഥിതി ചെയ്യുന്നത് റോഡിന്റെ നടുക്കാണ്. വീടിന്റെ ഉടമസ്ഥർ വൃദ്ധ ദമ്പതികളാണ്. ഇവിടെ വിട്ടു പോവാൻ അവർ വിസമ്മതിക്കുന്നു. അത് മാത്രമല്ല, പാതി നശിച്ചൊരു വീട് കൂടിയാണിത്. ഇത് ചൈനയിലെ ജിയാങ് പ്രൊവിൻസിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഗവൺമെന്റ് നൽകുന്ന റീലൊക്കേഷൻ ഫീസ് അവർ സ്വീകരിച്ചില്ല.